സബ്സ്ക്രൈബ് ചെയ്യൂ, ടിങ് ടിങ് അടിക്കൂ. ഹായ് ബ്രോ. എന്തെങ്കിലും ഉണ്ടേ ഇത് പറ. ഇത് ബാർക്ക്. ഇത് മുബാറക്ക്. ഇത് ബാർക്ക്. എന്നെ കാണണം, എന്നെ പോയിരിക്കുന്നേ. എന്നെ കാണാൻ എന്നെ പോയിരിക്കുന്നേ. എന്നെ കാണാൻ എന്നെ പോലെയാണ് ഓർഡർ ചെയ്യുന്നേ. എന്നെ പോലെ തന്നെ എൻ്റെ ടീഷർട്ട്, എൻ്റെ അതേ പാൻറ്. അയ്യടാ, എന്നെ കാണാൻ എന്നെ പോലെ ഉണ്ട്. നമ്മളിങ്ങനെ അടിയടി എന്നാ മതിയാ. നമ്മളെ വ്യൂസിന് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ ആണ് എല്ലാവർക്കും എൻ്റെ ഹൃദയം നല്ല ഇത് ബാറക്ക്. അടുത്ത പെരുന്നാളിനെങ്കിലും ഒരു കൊറോണ മുക്ത പെരുന്നാളായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതിലേക്കും ബൈ.